അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഖുർആൻ പഠനം 654, സൂറത്ത് ഫാത്തിറിന്റെ 12-13 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ യസ്തവിൽ ബഹ്റാനി ഹാദാ അദ്ബുൻ ഫുറാതുൻ സായിഗുൻ ശറാബുഹു വഹാദാ മിൽഹുൻ ഉജാജ് ومن كل تأكلون لحما طريا وتستخرجون حلية تلبسونها وترى الفلك فيه مواخر لتبتغوا من فضله ولعلكم تشكرون يولج الليل في النهار ويولج النهار في الليل وسخر الشمس والقمر كل يجري لأجل مسمى ذلكم الله ربكم له الملك والذين تدعون من دونه ما يملكون من قطمير. صدق الله العظيم. بسم الله الحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. وما يستوي البحران. രണ്ടു ജലാശയങ്ങൾ സമുദ്രങ്ങൾ സമമാവുകയില്ല. ഹാദാ അസ്ബുൻ ഫുറാത്തുൻ, ഒന്ന് ശുദ്ധമായ ജലം. സായുൻ ഷറാബുഹു, കുടിക്കാൻ സുഖമുള്ള ശുദ്ധജലം ആണ്. വഹാദാ മിൽഹുൻ ഉജാജുൻ, മറ്റൊന്ന് കൈപ്പുറ്റ ഉപ്പുവെള്ളവും ആണ്. ആ രണ്ട് സമുദ്രവും സമമല്ല. ഒമിൻ കുല്ലിൻ, എല്ലാത്തിൽ നിന്നും അഥവാ ഈ ഉപ്പു വെള്ളമുള്ള സമുദ്രത്തിൽ നിന്നും ഹൃദ്യമായ ശുദ്ധജലമുള്ള സമുദ്രത്തിൽ നിന്നും. തെക്കുലൂന, നിങ്ങൾ ഭക്ഷിക്കുന്നു. ലഹ്മൻ പരിയൻ, പുത്തൻ മാംസം നിങ്ങൾ കഴിക്കുന്നു. വത്തസ്തഖ്രിജൂന ഹില്യതൻ തൽബസൂനഹ, നിങ്ങൾക്ക് ധരിക്കുവാനുള്ള ആഭരണം ആ സമുദ്രത്തിൽ നിന്ന് നിങ്ങൾ പുറത്തെടുക്കുകയും ചെയ്യുന്നു. വത്തറൽ പുൽക്ക ഫീഹി മവാഹിറ, ആ സമുദ്രത്തിലൂടെ കപ്പലുകൾ കീറിക്കടന്നു പോകുന്നത് തങ്ങൾക്ക് കാണാം. ലിത്തബിത്തഊമിൻ ഫളിഹി, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ തേടിപ്പിടിക്കാൻ വേണ്ടി. വലഅല്ലക്കും തസ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുന്നവരാവാൻ വേണ്ടിയുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകിയത്. യൂലിജുൽ ലൈല ഫിൻ നഹാരി, അള്ളാഹു സുബ്ഹാനഹു വതആല രാത്രിയെ പകലിൽ പ്രവേശിപ്പിക്കുന്നു. വയൂലിജു നഹാറ ഫില്ലൈലി, പകലിലെ രാവിലും അള്ളാഹു പ്രവേശിപ്പിക്കുന്നു. വസഖറ ശംസ വൽഖമറ, സൂര്യനെയും ചന്ദ്രനെയും അവൻ തന്റെ നിയമത്തിന് വിധേയമാക്കുകയും ചെയ്തിരിക്കുന്നു. കുല്ലുൻ യജ്രീലി അജലിൻ മുസമ്മ, എല്ലാം ആ സൂര്യനും ചന്ദ്രനും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഒരു നിശ്ചിത പരിധി വരെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ലാലിക്കും അല്ലാഹു റബ്ബുക്കും, ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് സംവിധാനിച്ചു തന്ന ആ അല്ലാഹു ആകുന്നു നിങ്ങളുടെ നാഥനായ രക്ഷിതാവായ അല്ലാഹു. ലാലിക്കും അല്ലാഹ്, ഈ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നവനാണ് അല്ലാഹു. റബ്ബുക്കും, നിങ്ങളുടെ നാഥൻ, നിങ്ങളെ നിയന്ത്രിക്കുന്ന, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്ന നാഥൻ. ലഹുൽ മുൽക്ക്, അവനു മാത്രമാകുന്നു ആധിപത്യം. വല്ലദീനത്തെ ദുഴുവനം ഇന്ദുനിഹി, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന എല്ലാ വസ്തുക്കളും. മായംലിക്കൂന മിൻകു തുമീർ, അവർ ഒരു ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും സ്വന്തമായി ഉടമപ്പെടുത്തുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. വിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ചില അനുഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർക്ക് വേണ്ടി സംവിധാനിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചില അനുഗ്രഹങ്ങളെ ഉണർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് ചെയ്തുകൊടുത്ത അനുഗ്രഹങ്ങൾ മുഖേന അവനെ മാത്രം ആരാധിക്കണമെന്ന ആ വലിയ തത്വം ഒരിക്കൽ കൂടി പ്രഖ്യാപനം ചെയ്യുകയാണ് ഈ ആയത്തിലൂടെ എന്ന് ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ഈ സൃഷ്ടിപ്പിൽ, ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു തആലാന്റെ സൃഷ്ടിപ്പിലുള്ള വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ, ആ അനുഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് അല്ലാഹു തആല ഈ ആയത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞത്. വമാ യസ്തവിൽ ബഹ്റാൻ, രണ്ട് സമുദ്രങ്ങൾ സമമാവുന്നില്ല. അതായത് വ്യത്യസ്തമായിട്ടുള്ള സമുദ്രങ്ങൾ അല്ലാഹു തആല സംവിധാനിച്ചിട്ടുണ്ട്.
ഒന്നഹാദ അസ്ബുൻ ഫുറാത്തുൻ സായിഗുൻ ശറാബുഹു. നല്ല കുടിക്കാൻ രുചികരമായ ഹൃദ്യമായ ശുദ്ധജലം ഉള്ള സമുദ്രമാണ് ഒന്ന് എങ്കിൽ, വഹാദ മിൽഹുൻ ഉജാജുൻ മറ്റൊന്ന് കയ്പുള്ള ഉപ്പുരസമുള്ള വെള്ളമാകുന്നു. അപ്പോ ഈ രണ്ട് സമുദ്രങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തിന് അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു കൊടുത്തു എന്നത് അള്ളാഹു തആലാന്റെ മഹത്തായ കുദ്രത്തിന്റെ കഴിവിന്റെ തെളിവാണെന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത്. യഖൂലു തആല മുനബ്ബിഹൻ അലാ ഖുദ്റത്തിഹിൽ അളീമത്തി ഫീ ഖൽഖിഹി അൽഅഷ്യാഅൽ മുഖ്തലിഫ, വ്യത്യസ്ത വസ്തുക്കളെ സൃഷ്ടിക്കുന്നതിലുള്ള അള്ളാഹുവിന്റെ മഹത്തായ കഴിവിനെ ഉണർത്തിക്കൊണ്ട് അള്ളാഹു തആല പറയുകയാണ്, ഖലഖൽ ബഹ്റൈനിൽ അസ്ബ്, നല്ല ശുദ്ധജലമുള്ള ഹൃദ്യമായ ജലമുള്ള സമുദ്രത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചു. അതോടൊപ്പം തന്നെ കയ്പുള്ള ഉപ്പുരസമുള്ള വെള്ളവും അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചു. ഈ രണ്ടു സമുദ്രത്തിൽ നിന്നും വാസ്തവത്തിൽ അള്ളാഹു തആല അവന്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ഒരുക്കി വച്ചിരിക്കുകയാണ്. ആ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് പറയുന്നത് ഒമിൻ കുല്ലിൻ, എല്ലാത്തിൽ നിന്നും അഥവാ നല്ല ഹൃദ്യമായ ശുദ്ധജലമുള്ള ആ സമുദ്രത്തിൽ നിന്നും കയ്പുള്ള ഉപ്പുരസമുള്ള ആ സമുദ്രത്തിൽ നിന്നും തെക്കുലൂര നിങ്ങൾ കഴിക്കുന്നു ലഹമൻ ത്വരിയ, നല്ല പിന്നെ ശുദ്ധമായിട്ടുള്ള പച്ചയായിട്ടുള്ള പുത്തനായിട്ടുള്ള മാംസത്തെ നിങ്ങൾ കഴിക്കുന്നു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ മത്സ്യമാണ്. മത്സ്യസമ്പത്ത് വളരെ സമൃദ്ധമായി അള്ളാഹു സുബ്ഹാനഹു വതആല സമുദ്രത്തിൽ ഒരുക്കി വച്ചിരിക്കുന്നു. അപ്പൊ ആ സമുദ്രത്തിൽ നിന്ന് മത്സ്യബന്ധനം നടത്തി ഉപജീവന മാർഗം കണ്ടെത്തുന്ന ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ, അതേപോലെ തന്നെ ആഹാരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പങ്ക് നിർവഹിക്കുകയാണ്, ഒരു പ്രധാനപ്പെട്ട ഭാഗം നിർണയിക്കുകയാണ് സമുദ്രത്തിലെ മത്സ്യങ്ങൾ. അത് അള്ളാഹു തആല മനുഷ്യന് നൽകിയിട്ടുള്ള വലിയ അനുഗ്രഹമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഒമിൻ കുല്ലിൻ, എല്ലാ സമുദ്രത്തിൽ നിന്നും തൗക്കുലുൻ അലഹമൻ തരിയ, പുതിയ മാംസം നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു, മത്സ്യം നിങ്ങൾ കഴിക്കുന്നു എന്നർത്ഥം. അതോടൊപ്പം തന്നെ തസ്തഖ്രിജൂന ഹില്യതൻ തൽബസൂനഹ, നിങ്ങൾ ധരിക്കുന്ന ആഭരണങ്ങളെ നിങ്ങൾ ആ സമുദ്രങ്ങളിൽ നിന്ന് പുറത്തെടുക്കുന്നു. അതായത് വിശുദ്ധ ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് സൂറത്തുൽ റഹ്മാനിന്റെ 22-23 സൂക്തങ്ങളിൽ പറഞ്ഞതുപോലെ യഖ്റുജു മിൻഹുമൽ ലുഉലുഉൽ മർജാൻ ഫബി അയ്യ ആലാ റബ്ബികുമാ തുകദ്ദിബാൻ, മുത്തും പവിഴവും അടക്കമുള്ള സംഗതികൾ, ഏറ്റവും വില കൂടിയ രത്നങ്ങൾ ഒക്കെ നിങ്ങൾ സമുദ്രത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നു, അത് മുഖേന ജീവിതത്തിന്റെ ഏറ്റവും ആനന്ദകരമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് എത്താൻ, അതിന്റെ വിപണനത്തിലൂടെ ജീവിതോപാധികൾ കണ്ടെത്തുന്നവർ, അതേപോലെ തന്നെ ആ മുത്തും രത്നങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തി വിവിധ ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ടണിയുന്നവർ, ഇതിനെല്ലാം ഈ സമുദ്രങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല വേദിയാക്കിയത് അള്ളാഹു ചെയ്തു കൊടുത്ത വലിയ അനുഗ്രഹമാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഖുർആൻ തുടർന്ന് പറയുകയാണ് വസറൽ ഫുൽക, നബിയെ തങ്ങൾക്ക് കപ്പലുകളെ കാണാം, മവാഹിറ ഫീഹി, ആ സമുദ്രത്തിൽ തങ്ങൾക്ക് കപ്പലുകളെ കാണാം, മവാഹിറ അത് പിന്നെ കീറിക്കടന്നു പോകുന്നതായിട്ട്, കീറിക്കടന്നു പോകച്ചാൽ വെള്ളത്തെ വകഞ്ഞു മാറ്റി വലിയ വലിയ കപ്പലുകൾ സമുദ്രത്തിലൂടെ മുന്നോട്ട് നീങ്ങുന്ന അത്ഭുതകരമായ കാഴ്ച തങ്ങൾക്ക് കാണാം. എന്തിനാണ് ആ കപ്പലുകളുടെ സഞ്ചാരം? ലിത്തബുത്തവും ഫളിഹി, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ തേടിപ്പിടിക്കുന്നതിനു വേണ്ടി, അഥവാ ജീവിതോപാധികൾ കണ്ടെത്താനുള്ള വിവിധ മാർഗങ്ങൾ, ഒരു ഏരിയയിൽ നിന്ന് മറ്റൊരു ഏരിയയിലേക്കുള്ള സഞ്ചാരം, കച്ചവട ആവശ്യത്തിനും മറ്റുമൊക്കെയുള്ള സഞ്ചാരത്തിന് പ്രധാനപ്പെട്ടൊരു വഴിയാണ് കപ്പൽ യാത്ര എന്ന് പറയുന്നത്. അതേപോലെ സമുദ്രത്തിലെ വിഭവങ്ങളായിട്ടുള്ള മത്സ്യം, അതുപോലെ തന്നെ രത്നങ്ങൾ, അതൊക്കെ എടുക്കുന്നതിനു വേണ്ടിയും കപ്പലിന്റെ യാത്ര സഹായകമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ യാത്രകൾ മുഖേന അള്ളാഹുവിന്റെ ഔദാര്യത്തിലേക്ക് ഒരു ഏരിയയിൽ നിന്ന് മറ്റൊരു ഏരിയയിലേക്ക് കച്ചവടത്തിനു വേണ്ടി പോകുന്ന ആളുകൾ, മറ്റു ജീവിതോപാധികൾ കണ്ടെത്തുന്നതിനു വേണ്ടി പോകുന്ന ആളുകൾ, അതിനൊക്കെ സമുദ്രത്തെ കീറിമുറിച്ച് കടന്നുപോകുന്ന കപ്പലുകളെ, അത്ഭുതകരമായിട്ടുള്ള സംവിധാനങ്ങളെ തങ്ങൾക്ക് കാണാം. വലഅല്ലകും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി ചെയ്യുന്നവരാവാൻ വേണ്ടിയും അള്ളാഹു തആല ഈ സംവിധാനങ്ങൾ ഒരുക്കി തന്നു. അതായത് തഷ്കുറൂൻ റബ്ബക്കും അലാ തസ്ഖീലിഹി ലക്കും ഹാദൽ ഖൽഖൽ അദീം, ഈ സമുദ്രമെന്ന് പറയുന്ന അത്യത്ഭുതകരമായിട്ടുള്ള ഈ വലിയ സൃഷ്ടി, ആ സൃഷ്ടിയെ നിങ്ങൾക്ക് പെരുമാറാനും ഉപയോഗിക്കാനും പറ്റും വിധത്തിൽ അള്ളാഹു തആല കീഴ്പ്പെടുത്തി തന്നു. ആ സമുദ്രത്തിന്റെ അതിശക്തമായിട്ടുള്ള ആഴക്കടലിലേക്കുള്ള യാത്ര പോലും മനുഷ്യൻ നടത്തിയിട്ട് സ്വസ്ഥമായി സേഫായി തിരിച്ചുവരാനുള്ള സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കിക്കൊടുക്കുന്നു എന്നത് അള്ളാഹു തആല ആ കപ്പലിലൂടെയുള്ള ആ കടലിലൂടെയുള്ള സഞ്ചാരത്തിന് നമുക്കതിനെ കീഴ്പ്പെടുത്തി തന്നതുകൊണ്ടാണ്.
ഇബ്നു കസീർ രേഖപ്പെടുത്തിയതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമുദ്രം എന്ന് പറയുന്ന സംവിധാനം തതസറഫൂന ഫീഹി കൈഫ ശിഅതും വ തദ്ഹബൂന ഐനാ അറത്തും വല യംതനി അലൈക്കും ഷൈഉ മിൻഹു, നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നതുപോലെ ആ സമുദ്രത്തിൽ ക്രയവിക്രയങ്ങൾ നടത്താനുള്ള സംവിധാനം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏരിയയിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള സൗകര്യം അല്ലാഹു തആല ഒരുക്കി തന്നിരിക്കുകയാണ്. അതിന് നിങ്ങൾക്ക് യാത്രക്ക് തടസ്സമുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ബൽ ബിഖുദ്രത്തിഹി ഖദ് സഖ്ഖറ ലക്കും മാ ഫിസ് സമാവാതി വ മാ ഫിൽ അർളി, ഈ സമുദ്രത്തിലേതു മാത്രമല്ല ആകാശങ്ങളിലും ഭൂമിയിലുമൊക്കെ ഒട്ടനവധി സംവിധാനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും വിധത്തിൽ കീഴ്പ്പെടുത്തി തന്നിരിക്കുകയാണ്. ആ കീഴ്പ്പെടുത്തി തന്നതൊന്നും നിങ്ങളുടെ അവകാശമല്ല, മറിച്ച് യജമാനായ റബ്ബിന്റെ ഔദാര്യമാണ്. ആ ഔദാര്യം അനുഭവിച്ച് ഈ ഭൂമിയിൽ കഴിയുമ്പോൾ ആ യജമാനായ റബ്ബിന് വഴങ്ങിക്കൊടുക്കാനും ആ റബ്ബിന് നന്ദി ചെയ്യുന്ന സമീപനം സ്വീകരിക്കാനുമാണ് ബുദ്ധിയുള്ള മനുഷ്യൻ, നന്ദിയുള്ള മനുഷ്യൻ ശ്രമിക്കേണ്ടത് എന്ന വലിയൊരു ഗുണപാഠം അല്ലാഹു തആല ഈ സൂക്തത്തിലൂടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എന്നിട്ട് അല്ലാഹു മറ്റൊരു അനുഗ്രഹം പറയുന്നു, യൂലി ജുല്ലൈല ഫിന്നഹാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല രാവിനെ പകലിൽ പ്രവേശിപ്പിക്കുന്നു, യൂലി ജുന്നഹാർ ഫില്ലൈൽ, അതുപോലെ തന്നെ പകലിനെ രാവിലും പ്രവേശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാവും പകലും എന്ന ഈ വ്യത്യാസം, ആ വ്യത്യാസത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട് ചില ഘട്ടങ്ങളിൽ രാവും പകലും ഏറെക്കുറെ ഈക്വലായി സമമായി വരുന്ന കാലഘട്ടങ്ങളുണ്ട്. ചിലപ്പോൾ പകലിന് ദൈർഘ്യം കൂടും രാവിന് ദൈർഘ്യം കുറയും, ചിലപ്പോൾ രാവിന് ദൈർഘ്യം കൂടും പകലിന് ദൈർഘ്യം കുറയും. അപ്പൊ പകൽ സമയത്ത് കുറവാണെങ്കിൽ അതിൽ ബാക്കിയുള്ള ടൈം രാത്രിയിൽ അല്ലാഹു തആല പ്രവേശിപ്പിക്കുകയാണ്, അഥവാ രാത്രി അല്ലാഹു ദീർഘിപ്പിക്കുന്നു. മറ്റു സമയത്ത് പകലിന് ദൈർഘ്യം കൂടുന്നു, അപ്പൊ രാത്രി സമയം കുറയുന്നു, അഥവാ നേരത്തെ രാത്രിയിൽ ഉണ്ടായിരുന്ന ആ സമയത്തെ പകലിൽ അല്ലാഹു തആല കൂട്ടിച്ചേർക്കുന്നു. അതിന് സംബന്ധിച്ചാണ് യൂലി ജുല്ലൈല ഫിന്നഹാർ യൂലി ജുന്നഹാർ ഫില്ലൈൽ, രാവിലെ പകലിലും പകലിനെ രാവിലും പ്രവേശിപ്പിക്കുന്നു എന്ന് പറഞ്ഞതെന്ന് വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിവിധ കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ രാവിലെ കുറവായിരിക്കും, ചിലപ്പോൾ പകല് കുറവായിരിക്കും അല്ലെ. അപ്പൊ ആ പകല് കുറയുമ്പോൾ രാത്രി കൂടും, രാത്രി കുറയുമ്പോൾ പകല് കൂടും എന്ന് പറഞ്ഞാൽ എന്തായാലും 24 മണിക്കൂർ ഇവിടെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതേസമയത്ത് അതിലെ രാവിന്റെ അനുപാതം ചിലപ്പോൾ കൂടിയും പകലിന്റെ അനുപാതം കുറഞ്ഞു വരിക്കും, ചിലപ്പോൾ തിരിച്ചും ഉണ്ടാകും. അത് അല്ലാഹു തആല മനുഷ്യന് ചെയ്തു കൊടുത്തിട്ടുള്ള വലിയൊരു അത്ഭുതമാണ് എന്ന് അല്ലാഹു തആല ഉണർത്തുകയാണ്. അതോടൊപ്പം സഖറ ശംസ വൽ ഖമറ, അല്ലാഹു തആല സൂര്യനെയും ചന്ദ്രനെയും അവന്റെ നിയമത്തിന് വിധേയമായി കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അതുമാത്രമല്ല അനന്തകോടി നക്ഷത്രങ്ങൾ ഗാലക്സികൾ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നിർദ്ദേശിക്കുന്നതുപോലെ പ്രവർത്തിക്കാൻ വേണ്ടി കീഴ്പ്പെടുത്തി കൊടുത്തിട്ടുള്ളതാണ്. എത്ര കാലമായി സൂര്യനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ആ സൂര്യന്റെ പ്രവർത്തനം കൃത്യമായി, അതേപോലെ തന്നെ ചന്ദ്രന്റെ പ്രവർത്തനം ഒരു കൃത്യമായ ശൈലിയും സ്വഭാവത്തിലും ഒരു ശിഷ്ടത്തിലും മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ അല്ലാഹു തആല അതിനെ കൺട്രോൾ ചെയ്ത് അല്ലാഹുവിന്റെ തീരുമാനത്തിന് വഴങ്ങി തന്നെ പ്രവർത്തിക്കാൻ അല്ലാഹു തആല കീഴ്പ്പെടുത്തിയിട്ടുള്ള സംഭവമാണ്. ആ സൂര്യന്റെയും ചന്ദ്രന്റെയും പ്രവർത്തനം ഇവിടെ നടക്കുന്നതിലൂടെ രാവും പകലും എന്ന ഈ വ്യത്യാസങ്ങൾ, ആ വ്യത്യാസങ്ങൾ മനുഷ്യൻ എത്ര വലിയ അനുഗ്രഹങ്ങളാണ് നേടിത്തരുന്നത് എന്ന് ചിന്തിക്കണം. എന്താണ് ഇപ്പൊ എപ്പോഴും പകലായാൽ, ഖുർആൻ തന്നെ ഒരു സ്ഥലത്ത് ചോദിക്കുന്നുണ്ട്, 24 മണിക്കൂറും അല്ലാഹു തആല പകലാക്കിയിരുന്നുവെങ്കിൽ മയ്യത്തീക്കും ബിലൈൽ, ആരാണ് നിങ്ങൾക്ക് രാവിലെ കൊണ്ടുവന്ന് തരിക? ഇനി തിരിച്ച് അല്ലാഹു തആല സമയത്തെ മുഴുവനും രാത്രിയാക്കിയാൽ മയ്യത്തീക്കും ബിനഹാർ, ആരാണ് നിങ്ങൾക്ക് പകലിനെ കൊണ്ടുവന്ന് തരിക? അപ്പൊ രാവും പകലും എന്ന ഈ മാറ്റി മാറി വരുന്ന സംവിധാനം, ആ സംവിധാനം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാണ്. സ്വസ്ഥമായൊരു റെസ്റ്റിന് വേണ്ടി രാത്രിയെ നമുക്ക് ഉപയോഗപ്പെടുത്താം, ജീവിതോപാധികൾ കണ്ടെത്തുന്നതിനു വേണ്ടി പകൽ സമയത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താം. മുഴുവൻ സമയവും രാത്രിയായിരുന്നുവെങ്കിലും മുഴുവൻ സമയവും പകലായിരുന്നുവെങ്കിലും നമ്മളുടെ ജീവിതം ദുഷ്കരമാകുമായിരുന്നു. അപ്പോൾ മനുഷ്യന്റെ ജീവിതത്തിലെ സന്തോഷത്തിനും അതേപോലെ ജീവിതോപാധികൾ കണ്ടെത്താനുമുള്ള വ്യത്യസ്ത ടൈമുകളെ ഈ ലോകത്തിൽ രാപ്പകലുകളുടെ വ്യത്യാസത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമാണ്. എന്നിട്ട് അള്ള പറഞ്ഞു, കുല്ലു ജിദീലി മുസമ്മ, ഓരോന്നും നിർണിതമായ ഒരു അവധി വരെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഈ സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ പ്രവർത്തനം ഒരു നിശ്ചിത അവധി വരെ ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു. ഐലായോമിൽ തയാമ, ഈ ലോകം നശിക്കുന്നതുവരെ, അന്ത്യനാൾ വരെ ഈ പ്രവർത്തനം അങ്ങനെ അഭങ്കുരം തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അത്ഭുതകരമായിട്ടുള്ള ഈ രാപ്പകലിന്റെ വ്യത്യാസം, അതേപോലെ സൂര്യചന്ദ്രന്റെ പ്രവർത്തനത്തിന്റെ വ്യത്യാസം, അതൊക്കെ മനുഷ്യൻ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സമുദ്രത്തിന്റെ അനന്തമായ സാധ്യതകൾ, മനുഷ്യൻ നിരന്തരമായി ജീവിതോപാധികൾ കണ്ടെത്തുന്നതിനും അതേപോലെ തന്നെ രത്നങ്ങളും മുത്തുകളും വാരുന്നതിനുമൊക്കെ സമുദ്രത്തെ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നവരാണ് നിങ്ങളുടെ നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഇത്ര ശക്തമായി നടത്താൻ കഴിവുള്ള, കെൽപ്പുള്ള, അതിന് ശക്തനായ അല്ലാഹു,
അല്ലാഹു മാത്രമേ ആരാധ്യനുള്ളൂ എന്ന് കൂടി ബുദ്ധിയുള്ള മനുഷ്യൻ ഇവിടെ നിന്ന് മനസ്സിലാക്കണം. അതാണ് ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നത്, അയ്യല്ലദീ ഫഅലഹാദ ഹുവർ റബ്ബുൽ അദീം, ഈ കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന അള്ളാഹു ആണ് ഏറ്റവും വലിയ നാഥൻ. അല്ലദീ ലാ ഇലാഹ ഗൈറുഹു, അവൻ മാത്രമേ ആരാധ്യനുള്ളൂ, അവനില്ലാത്ത മറ്റൊരു ആരാധ്യനുമില്ല. അതിലേക്ക് മനുഷ്യന്റെ ചിന്തയെ കൊണ്ടുവരാനാണ് അള്ളാഹു തആല ഇത് വീണ്ടും വീണ്ടും പേർത്തും പേർത്തും ഉണർത്തി തരുന്നത് എന്നാണ് അള്ളാഹുവിടെ രേഖപ്പെടുത്തുന്നത്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു വിഷയത്തിന്റെ ആകത്തുക, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കൾ, ഐ മിനൽ അന്താദി വല്ല അസ്നാം അല്ലതീ ഹിയ അലാ സൂറത്തി മൻ തദ്ഊന മിനൽ മലായികത്തിൽ മുഖറബീൻ, മലക്കുകളുടെയോ അല്ലെങ്കിൽ മറ്റു മഹത്തുക്കളുടെയോ ഒക്കെ പേരിൽ ബിംബങ്ങൾ ഉണ്ടാക്കിയിട്ട് അള്ളാഹുവിന് സമന്മാരാണെന്ന് സമർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ആരാധിക്കുന്ന അള്ളാഹു അല്ലാത്ത എല്ലാ ദൈവങ്ങളും, മായംലിക്കൂന മിൻ ഖത്മീർ, ഒരു ഈത്തപ്പന കുരുവിന്റെ പുറത്ത് കാണുന്ന ഒരു പാടയുടെ അത്ര പോലും, എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ നിസ്സാരമായ സംഗതി പോലും അവരുടെ സ്വന്തമായ ഉടമസ്ഥതയിലില്ല. അപ്പൊ സ്വന്തമായി ഒന്നുമില്ലാത്ത അള്ളാഹുവിനെ ആശ്രയിച്ച് കഴിയേണ്ട ആ വസ്തുക്കളെ നിങ്ങൾ ദൈവമാക്കി കാണുകയും എല്ലാത്തിന്റെയും ഉടമസ്ഥനായ അള്ളാഹുവിനോട് അതിനെ സമന്മാരാക്കുകയും ചെയ്യുക എന്നത് ചരിത്രത്തിൽ തന്നെ ഏറ്റവും തുല്യതയില്ലാത്ത തോന്നിയവാസമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ് ഇതിലൂടെ. അതുകൊണ്ടാണ് വല്ലദീന തദ്ഊന മിൻ ദൂനി, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങൾ. അപ്പൊ ദൈവങ്ങൾ എന്ന കൺസെപ്റ്റിൽ അള്ളാഹു അല്ലാത്ത മറ്റേതൊരു വസ്തുവിനെ മനുഷ്യൻ കണ്ടാലും ആ കാണുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ അക്രമമാണ്. അതാണ് ശിർക്ക് എന്നത് കൊടിയ പാപമാണെന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം പറഞ്ഞത്. അതിന്റെ വിശദാംശങ്ങൾ തുടർന്നുള്ള ആയത്തിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ അതിന്റെ മറ്റു കാര്യങ്ങൾ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ഉൾക്കൊള്ളാൻ നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന, അനുഗ്രഹങ്ങളെ നിരന്തരം ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ തന്ന നാഥന്റെ കുദരത്ത് മനസ്സിലാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ പെടുത്തട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലി അസ്ഹാബി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലം.